ഹായ് ഓൾ, എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലായിടവും നല്ല മഴയല്ലേ? ഇത് നമ്മുടെ ഒരു ചെറിയ വ്ളോഗാണ്. എൻ്റെ ഒരു ദിവസം ഫുൾ ഡേ മഴയത്ത് ഉള്ളൊരു വ്ളോഗാണ്. ഇപ്പം നമ്മുടെ അടുത്തുള്ള പന്നിക്കോട്ടുപാലം എന്ന് പറഞ്ഞ കണ്ടമാണ്. അപ്പോൾ കണ്ടവും വഴിയെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഇപ്പം മിക്ക സ്ഥലത്തും വെള്ളം കയറി കിടക്കുകയാണ്. നമുക്കിവിടെ വണ്ടി പോകത്തില്ലായിരുന്നു. ഇപ്പം കുറച്ച് വെള്ളം കുറഞ്ഞുകൊണ്ട് ഇപ്പം ഓട്ടോ സ്കൂട്ടറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ പള്ളി വരഞ്ഞ് പോവാണ്. പള്ളിയിലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ കൊട്ടാരത്തിക്കടവ് പള്ളിയുടെ സൈഡിലുള്ള കണ്ടത്തിൻ്റെ ഏരിയയാണ് കൊട്ടാരത്തിക്കടവ്. അപ്പോൾ അവിടെ വെള്ളമെല്ലാം കയറിയിട്ട് ഒരു കാറ് മറിഞ്ഞ കാര്യം നിങ്ങൾ വാർത്തയിലൊക്കെ ഉണ്ടായിരിക്കും, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് കാണാൻ പോകുന്നിട്ട് ഞങ്ങൾ അവിടെ കാണാൻ വന്നതാണ്. വഴിയിലൂടെ നല്ല ഒഴുക്കാണ്, വെള്ളം നല്ലതായിട്ട് ഒഴുകുന്നുണ്ട്. നമ്മൾ കാല് ശ്രദ്ധിച്ചെടുത്ത് വച്ചില്ലെങ്കിൽ കാല് തട്ടി നമ്മൾ വീഴും, വെള്ളത്തിലൊഴുകി പോകും. അപ്പം അവിടെ ആ കാണുന്ന രണ്ട് കൊമ്പ് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, അത് കാറിൻ്റെ ലൈറ്റിൻ്റെ ഭാഗവും മേൽഭാഗവും അങ്ങോട്ടാണ്. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ കാണിച്ചു തരുവാണ്, അത് അവിടെ കാറെന്ന് ഇങ്ങനെ കാണിച്ചു തരാണ്. ചേട്ടൻ കാണിച്ച് തന്നിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് കണ്ടപ്പോഴത്തേനും ചേട്ടൻ പിന്നെ അടുത്തടുത്ത് പോയിട്ട് അവസാനം കാറിൻ്റെ മുകളിലോട്ട് വരെ കയറി. അപ്പം വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണോ ചേട്ടൻ എൻ്റെ മുകളിൽ കയറുന്നതെന്ന് എനിക്കൊരു പേടിയായി. വീഡിയോക്കകത്തൊക്കെ ഒരു ഇതാവാൻ വേണ്ടിയിട്ട് ചേട്ടൻ അവിടെ വരെ കാണിച്ചു. അപ്പോൾ ചേട്ടൻ നാളുടെ ഫ്രണ്ടിൽ ക്യാമറ എടുത്തിട്ട് ഒരു ചെറുക്കൻ ക്യാമറ വെച്ചിട്ട് ഫോട്ടോയും കൂടെ എടുത്തപ്പോഴത്തേന് ചേട്ടൻ ആവേശം കയറിയിട്ട് കാറിൻ്റെ പൊക്കത്ത് പിന്നെ കയറാൻ കൂടെ പോയി. ഇതാ കയറുന്നുണ്ട്. അപ്പോൾ നല്ല ഒഴുക്കാണ്, കാർ അവിടെ കണ്ട് കെട്ടിയിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ആ ചേട്ടൻ തെന്നി വീണ ഒഴുകിപ്പോവും. പിന്നെ ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് ക്യാമറ ഓഫ് ചെയ്തു. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കണ്ടിരുന്നപ്പം എൻ്റെ ഹസ്ബൻഡും അമ്മാമ്മയും കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ മമ്മിയുടെ അനിയത്തിയുടെ വീട് തിരുവഞ്ചൂരാണ്, അവിടെ വരെ പോവാണ്. അപ്പോൾ പള്ളിയുടെ ഞാൻ നേരത്തെ കാണിച്ച വഴി കൂടെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാവുന്നതായിരുന്നു. പക്ഷെ അവിടെ എല്ലാം വെള്ളമായതുകൊണ്ട് കണ്ടില്ല, വഴിയിലെല്ലാം ഫുൾ വെള്ളമാണ്. അതുകൊണ്ട് നമ്മൾ വേറൊരു വഴി കൂടെ വന്നിട്ട് പള്ളിയുടെ സൈഡിലത്തെ അവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ബയ്യ ബജ്ജിക്കടയൊക്കെ എല്ലാവർക്കും അറിയാം. അവിടെയൊക്കെ വെള്ളമായതുകൊണ്ട് എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ല, ഭയങ്കര വെള്ളമാണ്. ഇപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ്, അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്നുണ്ട്. അങ്ങോട്ട് വണ്ടിയൊന്നും പോകത്തില്ല, അതുകൊണ്ടാണ് വണ്ടിയെല്ലാം അവിടെ നിർത്തി ഇട്ടിരിക്കുന്നത്. തിരുവഞ്ചൂരും ഫുൾ വെള്ളമാണ്, എല്ലാം വഴി കയറിയിട്ടില്ലെന്നേ ഉള്ളൂ, പറമ്പിലെല്ലാം വെള്ളമാണ്. ഇതുപോലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറമ്പിലും വീടുകളിലൊക്കെ വെള്ളം കയറും. ഞാൻ തിരുവഞ്ചൂർ പോയതിൻ്റെ ബാക്കി വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ക്യാരം കളിക്കുകയാണ്. എന്നത്തെ പോലെ തന്നെ ഞാനാണ് തോറ്റത്, ഇച്ച എന്നെ തോൽപ്പിച്ചു. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വൈകിട്ടൊരു പടത്തിന് പോയി. മധുരമനോഹര മോഹം എന്ന് പറഞ്ഞ പടം, അത് ഇറങ്ങിയിട്ട് കുറേ ആയിരുന്നു. എന്നാലും മഴയൊക്കെ അല്ലേ, എന്നാൽ പോയേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ പടം കാണാൻ പോയി. ഇപ്പോൾ അവിടെ തിയേറ്ററൊക്കെ റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായപ്പോൾ നിങ്ങൾ കാണുന്നത് പഴയ തിയേറ്ററിൻ്റെ ലുക്കൊക്കെ മാറി. എന്തോ നല്ലതാണ്, കാരണം പഴയത് ഭയങ്കര മടുപ്പായിരുന്നു. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊക്കെ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആശ എന്ന് പറഞ്ഞ തിയേറ്ററിലാണ്. അപ്പോൾ അങ്ങോട്ട് കയറുമ്പോഴത്തേനും ദിലീപേട്ടൻ്റെ പുതിയൊരു പടത്തിൻ്റെ ട്രെയിലറാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിട്ടുണ്ടോ? ഉണ്ട്. വൈറലാവോ? ആവോ. കിട്ടുന്നില്ല. എല്ലാവർക്കും എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.